ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കണ്ണൂർ സ്പെഷ്യൽ മീനടയാണ്. മീൻ പുഴുങ്ങിയതെന്നും പറയും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് അടയിലേക്കുള്ള മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനു വേണ്ടി 2 വലിയ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നല്ലോണം അരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു ലുക്കിൽ വേണം നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കാനായിട്ട്. നല്ലോണം ലൂസാവാൻ പാടില്ല, എന്നാൽ നല്ലോണം ടൈറ്റ് ആവാനും പാടില്ല. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ 5 ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കഷ്ണം ഇഞ്ചി, ആവശ്യത്തിനുള്ള പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളി കട്ട് ചെയ്ത് മാറ്റാം. പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് 1 തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. നമ്മൾ ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ച് നമ്മളൊരു തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചുള്ള മീൻ എടുക്കാം. ഞാനിവിടെ അയക്കൂറ മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മസാലയൊക്കെ മീനിലേക്കൊന്ന് പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീൻ കുക്കാവുന്ന ടൈം കൊണ്ട് നമുക്ക് അടയിലേക്കുള്ള അരി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വെള്ളക്കുറുവ അരി 2 മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ഉള്ളി, 2 ടേബിൾ സ്പൂൺ അവാശി ജീരകം, 1 തേങ്ങ ചിരകിയത്, കുറച്ച് ഉപ്പ് കൂടിയിട്ട് നന്നായി ഒന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള കളറിൽ തന്നെ അട ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരി ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് മാത്രം ഗ്രൈൻഡ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അരി ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതൊന്ന് ടൈറ്റാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ചായിട്ട് നമുക്ക് അരിപ്പൊടി ഇട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു തിക്കിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മൾ മസാല ഇവിടെ നന്നായി കുക്കായിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഈ ഒരു ടൈം. ഇനി നമുക്കിതിലുള്ള വെള്ളം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ അടയിലേക്ക് ഫ്രൈ ചെയ്ത മീൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്.
അങ്ങനെ നമ്മളെ മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ വാഴയിലയിലാണ് മീൻ പുഴുങ്ങിയത് ഉണ്ടാക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഇലയിൽ ഉണ്ടാക്കുന്ന ടൈം. ഇനി നമുക്ക് ഒരു ഇലയെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അരി ഒന്ന് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് പരത്തിയെടുക്കാം. നമ്മളിവിടെ 2 ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒന്ന് അടയുടെ ഷേപ്പിലും ഒന്ന് അപ്പത്തിൻ്റെ ഷേപ്പിലും. നമ്മളിവിടെ കണ്ണൂരിൽ ഇതിന് കുറേ പേര് പറയും. മീനട, മീൻ നിറച്ചത്, മീൻ പുഴുങ്ങിയത്. ഞാനിവിടെ ആദ്യം അപ്പത്തിൻ്റെ ഷേപ്പാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അതിന് വേണ്ടി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേറെ പരത്തി വെച്ച് അരി വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. മസാല വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സൈഡിൽ അധികം വെച്ച് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത് അത് ഒട്ടിപ്പിടിക്കാതെ ആയിപ്പോവും. ഇനി നമുക്ക് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി തട്ടാണ് എടുത്തിട്ടുള്ളത്. അതൊരു 20 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആവിയിൽ വേണം നമ്മൾ വേവിക്കാനായിട്ട്. ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടി കുറച്ച് മസാല എടുത്തൊന്ന് സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മീൻ വെച്ചതിന് ശേഷം സൈഡ് ടു സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ അടയും ഇതേപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളവിടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് കൂടി കുക്ക് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതൊക്കെ ഞാൻ വിറകടുപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വിറകടുപ്പിൽ ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. നമ്മളെ ഇലയുടെയും മീനിൻ്റെയും ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ അടുപ്പിൽ ചെയ്തെടുക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ മീൻ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി ഡിഷുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.